നമസ്കാരം. മോൺസൺ മാങ്കലിന്റെ തട്ടിപ്പ് കേസിൽ അന്വേഷണം ഇറ്റാലിയൻ പൗരത്വമുള്ള മലയാളിയായ അനിത പുല്ലയിലേക്ക് നീണ്ടാൽ കുരുക്കിലാകുക പോലീസിലെ ഉന്നതരായിരിക്കും. പോലീസ് മേധാവിയായി വിരമിച്ച ലോക്നാഥ് ബെഹ്റയുമായും നിലവിൽ പോലീസ് തലപ്പത്തെ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥരുമായും ഇവർക്ക് വലിയ അടുപ്പമാണുള്ളത്. ഏറ്റവും മുതിർന്ന പോലീസ് ഓഫീസർമാരുമായി ഇവർ കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പലവട്ടം കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. അനിത ലോക കേരള സഭയിൽ പ്രതിനിധിയായി എത്തിയതിനെക്കുറിച്ചും പ്രവാസി ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രതിനിധിയാകാൻ വേണ്ട മാനദണ്ഡമാണ് പ്രവാസി ഗ്രൂപ്പുകളിൽ ചർച്ചയാകുന്നത്. ഇത് അന്വേഷിക്കണമെന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ പ്രത്യേക ക്ഷണിതാക്കളും ആവശ്യപ്പെടുന്നുണ്ട്. അനിതയെ പ്രതിനിധിയാക്കാൻ പോലീസ് തലപ്പത്തെ ചിലരുടെ സ്വാധീനമുണ്ടായിരുന്നു എന്നാണ് ആരോപണം. സർക്കാരിന്റെയും പോലീസിന്റെയും മറ്റു പല പരിപാടികളിലും ഇവർ പ്രതിനിധിയായി എത്തിയിട്ടുണ്ട്. ഇതിലേക്ക് ആര് ക്ഷണിച്ചു, എന്തായിരുന്നു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള മാനദണ്ഡമെന്നെല്ലാം പരിശോധിക്കേണ്ടതായും വരുന്നുണ്ട്. മോൺസൺ തന്റെ തട്ടിപ്പുകൾക്കായി ഉന്നതരെ കൂട്ടുപിടിച്ചത് ഇറ്റലിയിൽ താമസക്കാരിയായ മലയാളി യുവതി അനിത പുല്ലയിൽ വഴിയാണെന്ന ആരോപണം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മോൺസണുമായി തെറ്റിയപ്പോഴാണ് ഇവർ തട്ടിപ്പുകളെക്കുറിച്ച് പോലീസിൽ വിവരം നൽകിയത്. അതേസമയം ഇവർ തമ്മിൽ തെറ്റാനുണ്ടായ കാരണം അടക്കം ഇപ്പോൾ ദുരൂഹമായി തുടരുകയാണ്. മാത്രമല്ല അടുത്ത ബന്ധമുള്ള ഒരു സ്ത്രീ വഴിയാണ് മോൺസൺ പ്രവാസി യുവതിയുമായി അടുപ്പമുണ്ടാക്കിയതെന്നാണ് ലഭിക്കുന്ന വിവരം. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധമുള്ളയാളാണ് ഈ സ്ത്രീ എന്നും സൂചനകളുണ്ട്. ഈ ബന്ധമാണ് പ്രവാസി യുവതിയായ അനിതയുമായി പോലീസുകാരുമായുള്ള ബന്ധത്തിന് വഴിയൊരുക്കിയതും. ബെഹ്റയെ മോൺസന് പരിചയപ്പെടുത്തിയത് താനാണെന്ന് അനിതയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിലെ ബന്ധം വെച്ചാണ് പ്രവാസി യുവതി പോലീസ് ആസ്ഥാനത്തെത്തി ഉയർന്ന ഉദ്യോഗസ്ഥരെ കണ്ടിരുന്നത്. സൗഹൃദ പട്ടികയിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെന്നതും ചർച്ചയായിരുന്നു. മോൺസനെ അനിതയ്ക്ക് പരിചയപ്പെടുത്തിയ സ്ത്രീക്ക് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുമായി ബന്ധമുണ്ട്. ഇവരുടെ മകന് ഒരു പോലീസ് ഉദ്യോഗസ്ഥയുമായി വിവാഹാലോചന നടന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അതേസമയം മോൺസൺ വിഷയത്തിൽ പ്രവാസി ലോകം അനിത പുല്ലയിലിനെ കുറ്റപ്പെടുത്തി രംഗത്ത് വരുന്നുണ്ട്. അനിതയുടെ സ്വാധീനങ്ങളാണ് നിരവധി പ്രവാസികളെയും കുരുക്കിലാക്കിയതെന്നുമുള്ള ചർച്ചകളിലാണ് പ്രവാസി മലയാളി ലോകം. മോൺസണുമായി അടുത്ത സൗഹൃദമായിരുന്നു യുവതിക്ക്. ഇത് ഫെഡറേഷനിൽ ഉള്ളവർക്കെല്ലാം അറിയാമായിരുന്നു. ഫെഡറേഷനിൽ മോൺസനാണ് ശക്തമായ സ്വാധീനമുണ്ടാക്കാൻ സഹായിച്ചതും ഈ കൂട്ടു തന്നെയാണെന്ന് സംഘടനാ ഭാരവാഹികൾ അടക്കം പറയുന്നു. ഇവർ കേരളം പോലീസിനെ ഉന്നതരുമായും രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായും അടുത്ത ബന്ധമുണ്ട്. സൈബർ സുരക്ഷയ്ക്കായി കൊച്ചിയിൽ പോലീസ് നടത്തിയ കൊക്കൂൺ സമ്മേളനത്തിലും ലോക കേരള സഭയിലെ പരിപാടിയിലുമെല്ലാം അനിത പുല്ലയിൽ പ്രതിനിധിയായി പങ്കെടുത്തിരുന്നു. അതേസമയം മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്ക് താൻ ഒരു പരാതി നൽകിയിട്ടില്ല. തനിക്കെതിരെ മോൺസൺ രണ്ട് സ്ത്രീകളെ കൊണ്ട് അപകീർത്തി കേസ് കൊടുപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് അനിത പറയുന്നത്. പ്രവാസി മലയാളി ഫെഡറേഷന്റെ കോർഡിനേറ്ററാണ് താൻ. ലോക കേരള സഭയിലെ അംഗം കൂടിയാണ്. 2 വർഷം മുമ്പ് എന്റെ പിതാവ് മരിച്ചപ്പോഴാണ് മോൺസൺ ആദ്യമായി എന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ആ ഘട്ടത്തിലാണ് അയാളുമായി പരിചയപ്പെട്ടതാകുന്നത്. ഇറ്റലിയിൽ മാത്രമല്ല സംഘടനയിലെ സ്ത്രീ വിഭാഗത്തിന്റെ കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് വിവിധ രാജ്യങ്ങളിലുള്ളവരുമായി സർക്കാർ പ്രതിനിധികളുമായും അവർ ഇവിടെ വരുമ്പോൾ താൻ ബന്ധപ്പെടാറുണ്ട്. അങ്ങനെയാണ് പോലീസ് ഉദ്യോഗസ്ഥരുമായും ബന്ധമുണ്ടാകുന്നത്. ഇങ്ങനെയിരിക്കുമ്പോൾ മോൺസന്റെ വീട്ടിലേക്ക് ക്ഷണമുണ്ടായി. നിരവധി ആളുകൾ അന്നവിടെ ഉണ്ടായിരുന്നു. ഒരു കള്ളത്തരവും അന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥരുമായി ഞാൻ മോൺസനെ പരിചയപ്പെടുത്തി നൽകിയിട്ടില്ല. ഒപ്പം ഫോട്ടോയെടുത്ത് അത് തട്ടിപ്പിനായി ഉപയോഗിക്കുന്നത് ഇയാളുടെ പതിവാണ് എന്നും അനിത പറയുന്നുണ്ട്. തന്നോട് നിരവധി പേർ മോൺസനെ കുറിച്ച് പരാതി പറഞ്ഞതോടെയാണ് ഇയാളുടെ തട്ടിപ്പ് വിവരം താൻ അറിയുന്നതെന്നും ഇവർ പറയുന്നു. അനിതയാണ് മോൺസനെ പോലീസ് ഉന്നതരുമായി പരിചയപ്പെടുത്തിയതെന്നും അനിതയുമായി ഇയാൾ തെറ്റിയതോടെ പോലീസ് ഉന്നതരും കൈവിട്ടെന്ന് മാറിയിരുന്നെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ഇറ്റലിയിലാണ് നിലവിൽ അനിതയുള്ളത്. ഉന്നതരുമായി അടുത്ത സൗഹൃദമുണ്ടെന്ന് അനിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഇതിൽ പല പരിപാടികളുടെയും പ്രധാന പങ്കാളി മോൺസന്റെ കമ്പനിയായിരുന്നു. ഈ ബന്ധം ഉപയോഗിച്ചാണ് പിന്നീട് പ്രവാസികളെ അടക്കം മോൺസൺ തട്ടിപ്പിൽ വീഴ്ത്തിയത്. മോൺസനും യുവതിയും തമ്മിൽ എന്തിനാണ് തെറ്റിപ്പിരിഞ്ഞതെന്നും എപ്പോഴാണ് തെറ്റിയതെന്നും വ്യക്തമല്ല. മോൺസൺ നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ച് ഇവർക്ക് അറിവുണ്ടായിട്ടും പുറത്തു പറയാതിരിക്കുകയും തെറ്റിപ്പിരിഞ്ഞപ്പോൾ വിവരങ്ങൾ പുറത്തു പറയുകയുമായിരുന്നോ എന്നും സംശയിക്കുന്നുണ്ട്. വെബ്ഡെസ്ക്, തത്വമയി ന്യൂസ്.